ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ റെസിപ്പി കോർണർ. അപ്പൊ ഇന്ന് ഞാനൊരു ഈസി റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. വെണ്ടയ്ക്ക കൊണ്ടുള്ള ഒരു സൂപ്പർ ഫ്രൈ ആണ് വെണ്ടയ്ക്ക കുർക്കുറെ. അപ്പൊ ഇതൊരു അടിപൊളി സ്നാക്കാണ്, ചപ്പാത്തിക്കൊക്കെ ഉള്ള സൈഡ് ഡിഷ് ആയിട്ടും ഈവൻ ചോറിനൊപ്പവും നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു ക്രിസ്പി ഫ്രൈ ആണ്. അപ്പൊ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ഇതുവരെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്നങ്ങ് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. പിന്നെ അടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്നങ്ങ് പ്രസ് ചെയ്തേക്കുക. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പൊ അതിനായിട്ട് തന്നെ ഞാനിവിടെ വെണ്ടയ്ക്ക ആദ്യം മുറിക്കുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാം. അപ്പൊ അതേ ആദ്യം വെണ്ടയ്ക്കയുടെ രണ്ടറ്റവും മുറിച്ചു മാറ്റാം. ഇനി ഇങ്ങനെ ഇതിനകത്തുള്ള ഈ കുരു വേണേൽ ഇങ്ങനെ തന്നെ ഇരുന്നോട്ടെ, അല്ലെങ്കിൽ നമുക്ക് കുരു വേണേൽ മാറ്റാം കേട്ടോ. കുരു ഇങ്ങനെ ഇരുന്നാല് അത് എണ്ണയിൽ ഇടുന്ന സമയത്ത് ഒന്ന് വേഗം കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാനിപ്പോ ഇവിടെ മാറ്റുവാണേ. ഇനിതേ ഇങ്ങനെ മുറിക്കാം. അപ്പൊ അധികം കനം കൂടുകയും വേണ്ട, കുറയുകയും വേണ്ട കേട്ടോ. ഇപ്പൊ ഇത് ഏകദേശം ഒരു 250 ഗ്രാം വെണ്ടയ്ക്കയുണ്ട്. ഇനി ആദ്യം ഇതിലേക്ക് ഒരു അരമുറി നാരങ്ങാനീര് ചേർക്കാം. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് എല്ലായിടത്തും ഒന്ന് എത്തിക്കാം. ഇനി നമുക്കിതിലേക്ക് മസാല ചേർക്കാം. അപ്പൊ ഇങ്ങനെ ആകുമ്പോൾ മസാല വെണ്ടയ്ക്കയുമായിട്ട് വേഗം ഒന്ന് ചേർന്ന് കിട്ടും കേട്ടോ. അപ്പൊ ആദ്യം കുറച്ച് മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, 1¼ ടീസ്പൂൺ ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ്. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർക്കുന്നുണ്ട്. നാല് ടേബിൾ സ്പൂൺ കടലപ്പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നമ്മുടെ വെണ്ടക്കീര് നന്നായിട്ടൊന്ന് പിടിക്കാൻ വേണ്ടി കുറേശ്ശെ വെള്ളം തളിച്ച് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പൊ ലൂസായി പോരുത്, വെള്ളം തളിക്കാനേ പാടുള്ളൂ കേട്ടോ. അപ്പൊ ഇത് ഇത്രയും മതി. ഇനി ഇത് എണ്ണയിലിട്ട് ക്രിസ്പി ആവുന്നവരെ ഒന്നങ്ങ് വറുത്തെടുക്കാം. അപ്പൊ ദേ നമ്മുടെ സൂപ്പർ വെണ്ടയ്ക്ക ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഉറപ്പായിട്ട് ട്രൈ ചെയ്ത് നോക്കണേ, കമന്റ്സ് അറിയിക്കണം. അപ്പൊ ഇതുപോലൊരു ഈസി ആൻഡ് ടേസ്റ്റി റെസിപ്പി ആയിട്ട് നെക്സ്റ്റ് എപ്പിസോഡിൽ കാണാം. ടിൽ ദെൻ ടേക്ക് കെയർ ആൻഡ് ബൈ.